ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു അവൽ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഈസി ആയിട്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചുവന്ന അവലാണ്. 1/2 കിലോ ചുവന്ന അവലിന് 750 ഗ്രാം ശർക്കര 1 ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി എടുത്തത്, 50 ഗ്രാം ചവ്വരി വേവിച്ചെടുത്തത്, നെയ്യ്, ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചത്, കാഷ്യൂനട്ട്, കിസ്മിസ്, 1 ലിറ്റർ പാൽ കാച്ചിയെടുത്തത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അവൽ വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. നന്നായിട്ട് നെയ്യിലൊക്കെ മിക്സായിട്ട് അവലൊന്ന് ചൂടായി വരണം. അവൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ അവലിൻ്റെ നിറമൊക്കെ മാറി. ഇതിലേക്ക് ഞാൻ കാച്ചി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഞാൻ മുഴുവനും ചേർത്തിട്ടില്ല, ഞാൻ കാച്ചി വെച്ചതിൻ്റെ പകുതിയെ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കി ഈ ശർക്കര പാനി അവലും കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ശർക്കരപ്പാനി അവൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1/2 കിലോ അവലിന് 750 ഗ്രാം ശർക്കര മതിയാകും. ശർക്കരയുടെ മധുരത്തിനനുസരിച്ച് ഈ അളവിൽ ചില വ്യത്യാസങ്ങൾ വരാം. ശർക്കരപ്പാനിയിൽ കിടന്ന അവൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വരട്ടിയെടുക്കാം. അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അവൽ വരണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതുകൊണ്ട് തന്നെ ശർക്കരയും അവലൊന്നും അടുക്കി പിടിച്ചിട്ടില്ല. ഞാൻ ഇതിലേക്ക് കാച്ചി വെച്ചിരിക്കുന്ന പാല് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പാല് മുഴുവനും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി പായസം മിക്സായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും കുറുകേണ്ട ആവശ്യമില്ല, കാരണം തണുത്ത് കഴിയുമ്പോൾ വീണ്ടും കുറുകും. അതുകൊണ്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇരുന്നാൽ മതി. സോ ഇതിലേക്ക് ഞാൻ നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കിന് 1 ടേബിൾ സ്പൂൺ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലും ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ഈ പായസത്തിലോട് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പായസം നല്ല മണവും നല്ലൊരു ടേസ്റ്റും കിട്ടും. നന്നായിട്ട് നമുക്ക് ഇളക്കി എടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. സോ ഈസി ടേസ്റ്റി പായസം അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.